ഹലോ. ഞങ്ങള് മഞ്ഞ് കാണാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതെല്ലാരും റെഡി ആയിരുന്നു. ഇവിടെ കാണിച്ചു. ഇത് ജേനി ബേബി, ഇത് അച്ഛൻ, ഇത് ഞാന്. ഞങ്ങളെ വീടിന്റെ ഫ്രണ്ടില് രണ്ടും ഉണ്ടെന്നേ. ഭയങ്കര മഞ്ഞ. ഇത് കണ്ടോ, വഴിയിലൊക്കെ കട്ടിയിൽ മഞ്ഞ് വീണ് കിടക്കുക. ഭയങ്കര കട്ടിയിൽ. ഇന്നാളെ പെയ്തതിനേക്കാളും വലിയ മഞ്ഞ്. അതാ ഏമി അവിടെ നിൽക്കുമ്പോൾ ഏമിയുടെ കാല് പോലും കാണത്തില്ല. ഇത് കണ്ടോ, വലിയത് മഞ്ഞ് ഇപ്പോഴും പെയ്യുന്നുണ്ട്. ഇതാ റോഡൊക്കെ അവർ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് വണ്ടിയൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ അടിഞ്ഞു കിടക്കുക. കണ്ടോ കണ്ടോ ഷൂസറൊക്കെ പറ്റുന്നേ. ആരും പുറത്തില്ല. 1-2 പേര് കാറ് ക്ലീൻ ചെയ്യാനുണ്ട്. പക്ഷെ കാറൊക്കെ ക്ലീൻ ചെയ്തിടാന്നേ ഉള്ളൂ. എവിടെയും എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല. ഇതാ ഇവിടെ മഞ്ഞ് ക്ലീൻ ചെയ്യുന്ന വണ്ടി വേണം. ഒന്ന് കാണിച്ചു തരാം. എങ്ങോട്ട്? അവിടെയൊന്നും വേണ്ട, ഞാൻ ഇവിടെ ഒന്ന് കാണിക്കണം. ഇങ്ങോട്ട് വാ. കണ്ടോ മഞ്ഞ് ക്ലീൻ ചെയ്യുന്ന വണ്ടി കാണിച്ചതാ. എന്താ ബുൾഡോസർ പോലത്തെ വണ്ടികൾ. കമ്മ്യൂണിറ്റിയിൽ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരാണ്. അവരിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കുക. വഴിയിൽ വണ്ടി വന്നിട്ട് മഞ്ഞിങ്ങനെ കോരി കോരി കളഞ്ഞുകൊണ്ടിരിക്കുക. പഠിച്ച് കളയണേ. വണ്ടിയിൽ നിന്ന് അങ്ങനെ കുറച്ച് പോകണം. എത്ര മഞ്ഞാണ് നോക്കിയിട്ടുണ്ടോ വണ്ടിയൊക്കെ പുറത്തിറക്കുന്നതിൽ. ഇത്രയും കട്ടിയില്ല. ഇവരിങ്ങനെ മഞ്ഞ് അടിഞ്ഞു കൂടുന്നതിനനുസരിച്ച് വഴി ക്ലീനാക്കിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ വണ്ടിയൊന്നും പുറത്തെടുക്കാൻ പറ്റില്ല. ഇതാണ് ഇവരെ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട ഫോട്ടോ. സ്നോ സ്റ്റോം വാണിങ്. ഇങ്ങനെയുള്ളപ്പോൾ റോഡിൽ കൂടി ഒന്നും നമുക്ക് പോകാൻ പറ്റില്ല. എവിടെയും പോകാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ വലിയ പ്രളയമൊക്കെ വരുന്ന പോലെ. കട്ടിയിൽ മഞ്ഞ്. ഇതിനീരി വണ്ടി വന്ന് വാരിക്കൊണ്ട് പോകും. മരങ്ങളൊക്കെ കണ്ടോ. മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നടക്കുക എന്നുള്ള എക്സ്പീരിയൻസ് ഞാൻ ആദ്യമായിട്ടാണ് അനുഭവിക്കുന്നത്. ഏമി, ഇന്ന് ഇപ്പം ഒരു 12 മണിയൊക്കെ ആയി കാണും. 2 മണി വരെ എങ്ങാണ്ട് മഞ്ഞുണ്ടെന്നാണ് പറഞ്ഞേ. അവിടെ നമ്മുടെ കാറ് കിടക്കുന്നു. അതിൽ വൈപ്പറൊന്നും കാണത്തില്ല. വൈപ്പറൊക്കെ മൂടിപ്പോയി. കാറ്റടിക്കുമ്പോൾ മഞ്ഞിങ്ങനെ പറക്കുക. മഞ്ഞിങ്ങനെ പറക്കുക. ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ഈ കൈയൊക്കെ മരയ്ക്കുക. -14 പുറത്ത്. -14. ആ -14 തണുപ്പ് എത്രയാണെന്ന് എനിക്ക് വിശദീകരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് തണുപ്പാണ്. നമ്മൾ ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ടിട്ടും നോക്ക് വഴികളൊക്കെ കിടക്കുന്നത്. ഓ മൈ ഗോഡ്.
ഇതുണ്ടോ ഇവിടുത്തെ കട്ടി. എമി ഒന്ന് വന്നിരുന്നേ എമി. ഞാൻ നിന്ന് എൻ്റെ കാല് വെച്ച് കാണിച്ചത് ഉണ്ടോ. എൻ്റെ കാലിൻ്റെ ഇതാ ഇവിടം വരെ ഹൈറ്റിൽ മഞ്ഞ്. കാറ്റ് വീശുമ്പോഴത്തേക്കും ഇങ്ങനെ ഞങ്ങളുടെ ഈ തണുപ്പ് കുറച്ച് കൂടി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മൂക്കിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വന്നു തുടങ്ങും. വല്ലാത്തൊരവസ്ഥയാണ്. എൻ്റെ ചുണ്ടും കൈയൊക്കെ മരച്ചിട്ട് വേദനിക്കാൻ തുടങ്ങിയിട്ടുണ്ട് വർത്താനമൊക്കെ പറയുന്നതൊക്കെ. മഞ്ഞിൻ്റെ വണ്ടി അതിങ്ങനെ റോഡ് ക്ലീൻ ചെയ്തുകൊണ്ട് പോകും. മാമണ്ടി പോലത്തെ വണ്ടി. അങ്ങനെയാണ് ഈ റോഡ് വഴികളുണ്ടാകുന്നത്. ഏമി ഇതാ നടക്കുന്നത്. ഏമി പിന്നെ വന്ന് കളിക്കാൻ ഭയങ്കര തണുപ്പാ. മഞ്ഞ് നിൽക്കുമ്പോൾ വരാം. മഞ്ഞുള്ളത് കൊണ്ട് ഭയങ്കര. ക്യാറ്റോ? അയ്യോ ക്യാറ്റിലൊന്നും ഇപ്പോൾ കളിക്കാൻ പറ്റൂല, ഭയങ്കര തണുപ്പാ. ഇപ്പോൾ സ്നോ വീഴ്ച നിന്നു. ഇപ്പം ഞാൻ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി കൂടെ ചുമ്മാ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ റോട്ടിലൊക്കെ കൂന കൂടി കിടക്കുകയാണ്. എല്ലാവരും സ്നോ പോരുന്നില്ല. ഇവിടെ ഒരു ചേച്ചി വഴിയൊക്കെ കണ്ടോ രണ്ട് സൈഡിലും. ഇനി ഇപ്പം സ്നോ നിന്നെന്നാണ് വെതർ ഫോർകാസ്റ്റിൽ പറയുന്നത്. ഇന്നത്തെ സ്നോ അപ്പം -16 പുറത്ത് ടെമ്പറേച്ചർ. ഫീൽസ് ലൈക്ക് ഒറിജിനൽ -10. അപ്പോൾ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി എങ്ങനെയായി എന്ന് നോക്കിയിട്ട് വരാം നമുക്ക്. റോട്ടിലൊക്കെ അവർ കുറേ ക്ലിയർ ചെയ്തു. എന്നാലും ഈ നടുക്കൊക്കെ കണ്ടോ ഇങ്ങനെ കിടക്കൊക്കെ ഇത് കുറച്ച് കട്ട് ചെയ്ത് തുടങ്ങിയത്. പിള്ളേർ അവിടെ കളിക്കുന്നുണ്ട് കുറേ പേര് സ്നോയിൽ. ഈ നല്ല ചെരുപ്പും പാൻറ്റും ഒന്നും ഇല്ലാതെ നമുക്ക് ഇതിനകത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. കാരണം സാധാ ഷൂസൊക്കെ ആണെങ്കിൽ നമ്മുടെ അതിൻ്റെ ഉള്ളിൽ കൂടെ മഞ്ഞ് കയറിയിട്ട് നനഞ്ഞ് കാലൊക്കെ മരയ്ക്കാൻ തുടങ്ങും. ഗ്ലൗസ് ആണെങ്കിലും സാധാ വുളൻ ഗ്ലൗസ് ഒന്നും പറ്റത്തില്ല. വാട്ടർ പ്രൂഫായിട്ടുള്ള ഇതുണ്ട്. ഡ്രൈവ് അവർ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നു. നമുക്കിങ്ങനെ ആദ്യം കാണുമ്പോൾ ഇത് ഭയങ്കര രസമാണ്. പക്ഷെ 2-3 പ്രാവശ്യമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ രസമൊക്കെ പോകും. ഭയങ്കര തണുപ്പ് കാരണം തന്നെയല്ല. ഇപ്പം ഇന്ന് മഴയോ നാളെ നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം അഴുത്ത് പോകും. ഇല്ലെങ്കിൽ ഈ സ്നോ കിടന്ന് കട്ടിയായി ഇങ്ങനെ ഐസാവാൻ തുടങ്ങും. ഐസാവാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്കും ഇത് തെന്നും. പിന്നെ നമുക്ക് നടക്കാനൊന്നും പറ്റത്തില്ല. വണ്ടി എടുക്കാനൊക്കെ പാടാ. പിന്നെ ഭയങ്കര ഇതെവിടെ ആരോ സ്നോമാൻ ഉണ്ടാക്കി വെച്ചേക്കുന്നു ഇത് പിള്ളേർ. ഇന്ന് ഭയങ്കര വാണിംഗ് ഉണ്ടായിരുന്നു. എമർജൻസി അല്ലെങ്കിൽ എവിടെയും പോവരുത്, പുറത്തേക്ക് ഇറങ്ങരുത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാണിംഗ് ഉണ്ടായിരുന്നു. കാരണം വഴിയിലൊക്കെ ഇങ്ങനെ സ്നോ വീണ് കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഡിഫിക്കൽട്ടാണ് പോലും ട്രാവല്. ഇപ്പോൾ എമർജൻസി ആയിട്ടുള്ള ഇപ്പോൾ ആശുപത്രി പോകേണ്ടവർ അല്ലെങ്കിൽ ആശുപത്രി ജോലിക്കാർ അങ്ങനെയുള്ളവർ മാത്രമൊക്കെ പുറത്തിറങ്ങിയിട്ടുള്ളൂ. വേറെ ആരും ഇന്ന് പുറത്തു പോലും ഇറങ്ങിയിട്ടില്ല. ഇവിടെയൊക്കെ വണ്ടി ക്ലീൻ ചെയ്യുന്നുണ്ട് ആൾക്കാർ. ഞാനിവിടെ ഒരു ചെറിയ ഒരു ഫൗണ്ടൻ ഉണ്ട്. അതെങ്ങനെ ആയിന്നൊന്ന് കാണാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നത്. ഇതുണ്ട് വണ്ടി ക്ലീൻ ചെയ്ത് വരുന്നത്. റോട്ടിലെ ഈ സ്നോ നീക്കുന്ന വണ്ടിയാണ് കാണുന്നത്. ഇങ്ങനെ വണ്ടി പോലെ. പിന്നെ ഇങ്ങനെ അതിങ്ങനെ തള്ളിക്കൊണ്ട് വന്ന് സൈഡിലേക്ക് ചേർത്ത് വെക്കുക. അങ്ങനെ കൂട്ടി വെച്ചേക്കുന്നതാണ് ഇതെല്ലാം. ഇവർ ക്ലീൻ ചെയ്ത് കാറെടുത്ത് ഇവിടെ പോവാം.
ഇതാണ് ഞങ്ങളുടെ അടുത്തുള്ള ഫൗണ്ടൻ. വെള്ളം മുഴുവൻ ഐസായി കിടക്കാം. എൻ്റെ തൊട്ടടുത്തൊരു ഞാൻ ഈ കമ്മ്യൂണിറ്റി ഫുഡ് നടക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയതാണ്. പക്ഷെ തണുപ്പ് കാരണം ഒരു രക്ഷയില്ല. കൈയെല്ലാം മരിച്ചു തുടങ്ങി, കാലൊക്കെ വേദിക്കുന്ന. ചേട്ടൻ ക്ലീൻ ചെയ്യുന്നതാണ്. അത് മനസ്സിലാണ്. മഞ്ഞ് പോയിരുന്നു. ഈ തൂമ്പ പോലെ സാധനം വെച്ചിട്ട് വടിച്ചെടുക്കുക. എൻ്റെ മുഖമൊക്കെ ചുവന്ന് തുടങ്ങി, തണുത്തിട്ട്. കൈ കാണിച്ചു തരാം. കൈയൊക്കെ ചുവന്ന് ഉണ്ടോ? ആ തണുപ്പിൻ്റെ ആധിക്യം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. കൈ പുറത്ത് ഇടാൻ മേല.